ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫലൂഡയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലേ ഇതുപോലുള്ള ഐറ്റംസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഐസ്ക്രീമും അതുപോലെ തന്നെ ഇതുപോലെ ഫലൂഡയൊക്കെ ഉണ്ടാക്കി കൊടുത്താലോ കുറച്ചുകൂടി സന്തോഷമായിരിക്കില്ലേ അവർക്ക്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോയൽ ഫലൂഡ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫലൂഡ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് റോസ് എസൻസ് ആണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതുപോലെ ഒരു പാനിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ 2-3 ഡ്രോപ്സ് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റെഡ് ഫുഡ് കളറിന് പകരമായിട്ട് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇനി ഞാനിതിലേക്ക് 2 ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ 1/4 ടീസ്പൂൺ പൊടിച്ച ഏലക്കായ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അരിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ അലിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര പെട്ടെന്ന് ക്രിസ്റ്റലൈസ്ഡ് ആയി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റോസ് എസൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ നിന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കസ്കസ് വെച്ചിട്ടുള്ളൊരു മിക്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ കസ്കസ്, അതായത് നമ്മുടെ സബ്ജ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് സോക്കായിട്ട് നല്ല കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ റോസ് എസൻസ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സേമിയയാണ്. അപ്പോൾ ഞാൻ സേമിയ വേവിക്കാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് സേമിയ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആ സേമിയ ഈ ചൂടുവെള്ളത്തിൽ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് നമുക്കൊരു 15 മിനിറ്റോളം നന്നായിട്ട് സോക്ക് ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതും റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ സേമിയയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 കപ്പ് പാല് മധുരമൊക്കെ ഇട്ടിട്ട് നേരത്തെ തന്നെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഞാനിവിടെ കാഷ്നട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഐസ്ക്രീമാണ്. ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഫ്ലേവർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ അടുത്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിനി ഫലൂഡ സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഫലൂഡ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കാഷ്നട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റോസ് എസൻസ് ഒരു 2 ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കേണ്ട കേട്ടോ, 2 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കസ്കസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ലെയറൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് സേമിയയുടെ മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ സേമിയയുടെ മിക്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തണുപ്പിച്ചെടുത്തിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. അതൊരു 3-4 ടീസ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കേണ്ട. ഇനി നമുക്കിതിലേക്ക് 2 സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെയാണോ അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആപ്പിൾ, അതുപോലെ തന്നെ പൊമോഗ്രാനൈറ്റ്, കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, ചെറി എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും നമ്മളുടെ ഈ സെയിം തന്നെ ഐറ്റംസ് വെച്ചിട്ട് നമ്മുടെ ലെയർ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഫലൂഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ 2 ചെറി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റോയൽ ഫലൂഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി ഐറ്റമായിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ. ബൈ ബൈ.